ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ്റെ ഭാരവാഹികളെ, കേരളത്തിലെ വിവിധ ശാഖകളിൽ നിന്ന് ഇന്ന് രാവിലെ വളരെ നേരത്തെ മുതൽ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, യുവത്വം കടമയാണ് കലാപമല്ല എന്ന ക്യാപ്ഷനിൽ നിന്നുകൊണ്ട് ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വിഭിന്നങ്ങളായ കുറേ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ വളരെ ശക്തമായി കടന്നുവരുന്ന ആ സംരംഭങ്ങളുടെ ഭാഗമായിട്ടാണ് തീർച്ചയായും ഇന്ന് ഈ വാഗൺ ട്രാജഡി ഹാളിൽ നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളതും വളരെ ഗൗരവമുള്ള ചില ചർച്ചകളിലൂടെ മുന്നോട്ട് പോകുന്നതും. ഞാനൊരു കൊച്ചു കഥ കൊണ്ട് എൻ്റെ വിഷയത്തിൻ്റെ ആമുഖത്തെ ചുരുക്കാൻ ശ്രമിക്കുകയാണ്. വളരെ സമർത്ഥനായ ഒരു നിർമ്മാണ തൊഴിലാളി നാട്ടിൽ നൂറുകണക്കിന് ആളുകൾക്ക് വേണ്ടി അദ്ദേഹം വീടുകൾ നിർമ്മിച്ചു. അവസാനം ജീവിതത്തിലൊരു പ്രത്യേക ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇനി ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല, തൽക്കാലം മക്കൾ കൊണ്ടുവരുന്ന ചെറിയ പണം കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തൻ്റെ മുതലാളിയെ വിവരമറിയിച്ചു, ഞാനിനി മുതൽ ജോലിക്ക് വരുന്നില്ല. അപ്പം മുതലാളിയും അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനും നിന്നോട് പറയാനിരുന്നതാണ്, വയസ്സും പ്രായമൊക്കെ എത്ര ആയില്ലേ, ഇനി നീയൊന്ന് റെസ്റ്റ് ചെയ്യും, പക്ഷെ ഒരു വീട് കൂടി നീ നിർമ്മിക്കണം. അദ്ദേഹം പറഞ്ഞു, ഇനി ഒന്നുപോലും ഞാൻ നിർമ്മിക്കില്ലെന്ന് ഉറപ്പിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് പറയരുത്. മുതലാളി വളരെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ഒരു വീട് മനസ്സില്ല മനസ്സോടെ, ഒരു പാതി മനസ്സോടെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടു. വീടിൻ്റെ പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതുപോലെ വീടിൻ്റെ താക്കോല് മുതലാളിയെ ഏൽപ്പിച്ചു, വിൽപ്പനയ്ക്ക് വേണ്ടി മുതലാളിയെ ഏൽപ്പിച്ചു. താക്കോല് വാങ്ങിയിട്ട് മുതലാളി തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ നൂറുകണക്കിന് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്, നിനക്കിപ്പോഴും സ്വന്തമായി നല്ലൊരു വീടില്ല, നീ എന്നെ സേവിച്ചതിനും സഹായിച്ചതിനും നിനക്ക് വേണ്ടി എനിക്ക് തരാവുന്ന ഒരു നല്ല കാര്യമാണിത്, അതുകൊണ്ട് ഈ വീട്ടിൽ നീ താമസിച്ചോളൂ. അദ്ദേഹം വളരെ ദുഃഖത്തോടെ ആ താക്കോൽ വാങ്ങി. എന്തുകൊണ്ട് ദുഃഖത്തോടെ ആ താക്കോൽ വാങ്ങി എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. തനിക്ക് വേണ്ടി നിർമ്മിച്ച വീടിന്റെ കൺസ്ട്രക്ഷൻ അദ്ദേഹത്തിന് ഒട്ടും ശ്രദ്ധിച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല, അത് അലസമായും അശ്രദ്ധമായും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഞാനിത് ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ടും ജീവിതത്തോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടുമാണ് ഈ കഥയുടെ പാഠത്തെ നിങ്ങളുമായി സംവദിക്കാൻ ഉപയോഗിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജീവിതത്തിൽ നിരവധി കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആണ്, നമ്മൾ വ്യാപൃതരാണ്, കഠിനാധ്വാനികളാണ്, നന്നായി പരിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് അധ്വാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളെ എടുത്തു പരിശോധിച്ചാൽ, വ്യക്തിപരമായി നമ്മൾ ഓരോരുത്തരും നമ്മളെ എടുത്തു പരിശോധിച്ചാൽ, നമ്മൾക്ക് ശമ്പളം ഉണ്ടാക്കിത്തരുന്ന നമ്മുടെ ജോലി, നമ്മുടെ വിനോദങ്ങളായി നമ്മൾ കൊണ്ടു നടക്കുന്ന ഫുട്ബോളോ ക്രിക്കറ്റോ, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്ന നമ്മുടെ സെൽഫോൺ, അതല്ലെങ്കിൽ ഉദാഹരണങ്ങൾ ഞാൻ വർദ്ധിപ്പിക്കേണ്ടതില്ല, ഏത് വിഷയം എടുത്താലും അതിൽ നമ്മൾ കാണിക്കുന്ന ഒരു പരിശ്രമമോ ഒരു ത്യാഗമോ കഠിനാധ്വാനമോ ചിലപ്പോഴൊക്കെ വളരെ അനിവാര്യമായും നമ്മൾ നിർവഹിക്കേണ്ട ആരാധന മുതൽ അനുഷ്ഠാനങ്ങൾ മുതൽ വിശ്വാസങ്ങൾ വരെയുള്ള മേഖലകളിൽ പൂർണ്ണമായി നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. അഥവാ അത് നമുക്ക് സ്വർഗത്തിലേക്കുള്ള താക്കോലാണ്,
ആ സ്വർഗത്തിലേക്കുള്ള താക്കോലായി നിലനിൽക്കേണ്ട കാര്യങ്ങളുടെ മേഖലയിൽ പലപ്പോഴും വളരെ ശക്തമായ അപൂർണതകൾ നിലനിൽക്കുന്നുവെന്നത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് ഈ കഥയുടെ കഥാപാഠത്തെ നമുക്കിങ്ങനെ ചുരുക്കി വായിക്കാം. ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ വളരെ ശക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഇടപെടാൻ തീർച്ചയായും നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഈ ഒരു ഇരുത്തത്തിലിരുന്നു കൊണ്ട്. ഒരല്പം വേണമെങ്കിൽ ഉറക്കത്തിലേക്കോ മയക്കത്തിലേക്കോ പോകാവുന്ന ഒരു നേരത്ത് നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ ഒരുപക്ഷെ കുറച്ച് പ്രയാസപ്പെടാൻ സാധ്യതയുള്ളൊരു നേരത്ത് വളരെ ശക്തമായ ചില ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് ചോദിക്കണം. ഒരാള് റോഡിന്റെ ഒരു സൈഡിൽ നിന്നും മറ്റേ ആൾ റോഡിന്റെ മറ്റേ സൈഡിൽ നിന്നും വരുമ്പോൾ പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോണത്. ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം, നമ്മൾ എവിടുന്നാണ് വരുന്നത്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപാടി എന്താണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ജനിച്ചത്, എന്തിനു വേണ്ടിയാണ് ജനിച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് യുവത്വം കടമയാണ് എന്നത്. എന്തിനു വേണ്ടിയല്ല ജനിച്ചത് എന്ന വളരെ കൃത്യമായ സംഗതിയുടെ ഉത്തരമാണ് ജീവിതം, യുവത്വം അത് കലാപമല്ല എന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ശരിക്ക് രണ്ട് ചെറിയ അർദ്ധകോശങ്ങളായിരുന്നു. മാതാവിന്റെ അണ്ടാശയത്തിൽ ഒരണ്ടബിന്ദുവായിരുന്നു. വലിപ്പം ഒരു ഇഞ്ചിന്റെ 200 ഭാഗമാക്കിയതിലൊരു ഭാഗം. ഞാൻ മെഡിക്കൽ സയൻസ് ആഴത്തിൽ പഠിച്ച ആളൊന്നുമല്ല, അല്ലെങ്കിൽ പഠിച്ച ആളെന്നല്ല എന്ന് പറയാം. പക്ഷേ വഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് സയന്റിസ്റ്റിനോട് മാത്രം പറഞ്ഞല്ല, ഓരോ മനുഷ്യനോടും പറഞ്ഞതാണ്. വഫി അംഫുസിക്കും, നിങ്ങളുടെ തന്നെ ശരീരത്തിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ബുർജ് ഖലീഫയിലേക്ക് നോക്കി നിങ്ങൾ അത്ഭുതപ്പെടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ചൈനയിലെ വൻമതിലേക്ക് നോക്കി നിങ്ങൾ അത്ഭുതപ്പെടുന്നുവെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾ താജ്മഹലിന്റെ മാർബിൾ വർണ്ണങ്ങളിലേക്ക് നോക്കി നിങ്ങൾ അത്ഭുതപ്പെടുന്നുവെങ്കിൽ, അതിലേറെ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. രണ്ടർദ്ധ കോശങ്ങൾ, അതിലെ ഒരർദ്ധ കോശം മാതാവിന്റെ അണ്ടാശയത്തിലാണ് കിടന്നത്. ആ അതിൻ്റെ വലുപ്പമാണ് ഒരു ഇഞ്ച്. ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര വരും അല്ലേ? അതിനെ 200 ഭാഗാക്കിയതിലെ ഒരു ഭാഗം. ഇനിയോ ഇത് ഉൾക്കൊള്ളുന്ന അണ്ടാശയോ ഒരു ബദാം പരിപ്പിന്റെ അത്ര വലുപ്പം എന്ന് പറഞ്ഞാൽ 3 മുതൽ 3.5 സെന്റിമീറ്റർ. അതിൻ്റെ കനമോ 2 സെന്റിമീറ്റർ. അതിൻ്റെ തൂക്കോ 48 ഗ്രാം. അവിടെയായിരുന്നു നമ്മൾ, വളരെ കൃത്യമായി പറഞ്ഞാൽ അവിടെയായിരുന്നു നമ്മൾ. ഈ ഇത്ര ചെറിയൊരവസ്ഥയിലായിരുന്നു ഉണ്ടായത്. പിതാവിൻ്റെ ശരീരത്തിൽ നിന്ന് സ്രവിക്കപ്പെടുന്ന 20 കോടി മുതൽ 40 കോടി വരെ ഉള്ള ഒരു തവണ ഒരു മില്ലി ലിറ്റർ ശുക്ലം ഒരു പുരുഷന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു പോന്നാൽ അതിലെ 20 കോടി മുതൽ 40 കോടി വരെ ബീജഗണങ്ങൾ അതിലേറ്റവും വേഗത്തിൽ അതിശക്തമായി യാത്ര ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അണ്ടത്തിൻ്റെ കുഞ്ഞറ്റത്തേക്ക് ഓടിയെത്തിയ ആ ആളാണ് നമ്മൾ. നമ്മുടെ പിന്നിൽ എത്രയോ പേർ പരാജയപ്പെട്ടു. 20 കോടിയുടെയും 40 കോടിയുടെയും ഇടയിൽ കോടിക്കണക്കിന് ആളുകൾ പരാജയപ്പെട്ടു. എന്നിട്ടുണ്ടായതാണ് നമ്മൾ, എന്നിട്ടാണ് ഈ ഭൂമിയിലേക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ജനിച്ചു വീണത്. ഒരു കോശം എന്ന് പറയുന്നത് 1 മില്ലിമീറ്ററാണ്. 10 മില്ലിമീറ്റർ കൂടിയാൽ 1 സെന്റിമീറ്റർ കിട്ടും അല്ലേ? 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ അത്രേ, ഞാൻ പറയുന്ന കണക്ക് കറക്റ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ മാത്സ് പഠിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഇത്ര മേഖലകളിൽ ഇടപെടുന്ന ആളുകളുണ്ട്. ഒരു സ്കെയിലിലെ വരയാണ്, ഒരു സ്കെയിലിലെ ഒരു വരക്കാണ്, ഒരു കുഞ്ഞിയെ വരക്കാണ് 1 മില്ലിമീറ്റർ എന്ന് പറയാം. എങ്കിൽ ഒരു കോശത്തിന്റെ വലുപ്പം ആ മില്ലിമീറ്ററിനെ 1000 കഷ്ണമാക്കിയതിലൊരു കഷ്ണമാണ്. ഇനി കേൾക്കുക, ഈ 1000 കഷ്ണമാക്കിയതിലെ ഒരു കഷ്ണമാണ് ഈ കോശമെങ്കിൽ ആ കോശത്തിന്റെ ഉള്ളിൽ ലക്ഷക്കണക്കിന് ഡി എൻ എകൾ. ആ ഡി എൻ എകളിലെ കേവലം ഒരൊറ്റ ഡി എൻ എ എടുത്താൽ, ഒരു സിംഗിൾ ഡി എൻ എ എടുത്താൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ കൊള്ളുന്ന ഡാറ്റയെക്കാളും വലിയ ഡാറ്റ ആ ഒറ്റ ഒന്നിൻ്റെ ഉള്ളിൽ കൊള്ളുന്നതാണ്. കോടിക്കണക്കിന് മനുഷ്യരിലെ, കോടിക്കണക്കിന് തലച്ചോറുകളിലെ, കേവലം ഒരു തലച്ചോറിലെ 1 മില്ലിമീറ്ററിനെ 1000 അംശത്തിലൊന്നാക്കി മാറ്റിയ വലിപ്പത്തിലുള്ള ഒരു കോശത്തിലെ ലക്ഷക്കണക്കിന് ഡി എൻ എകളിലെ കേവലം ഒരു ഡി എൻ എക്കുള്ളിൽ
കേവലം ഒരു ഡി എൻ എക്കുള്ളിൽ കൊള്ളുന്ന ഡാറ്റ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് ഈ പറയുന്നത്. മനുഷ്യൻ അവന്റെ വൈകാരിക സമയത്ത് ശ്രവിക്കുന്ന, അവൻ തന്നെയും വേസ്റ്റായി പരിഗണിക്കുന്ന ഇതിൽ നിന്ന് നമ്മളെ വളരെ സമർത്ഥമായി പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ സൃഷ്ടിപ്പ് നടത്തിയ പടച്ചവനോടൊരു താങ്ക്സ് പറയണ്ട്. അതാണ് യുവത്വം എന്ന ഈ പ്രായത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം. ഇനി നമുക്ക് ഈ വചനം വളരെ കൃത്യമായി ആത്മാവിന്റെ ഉള്ളിൽ നിന്നോദാം. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ വജഅൽനാഹു സമീഉം ബസീറാ. ഇന്നാ ഖലഖ്നൽ ഇൻസാന, നിശ്ചയം നാമാണ് മനുഷ്യനെ പടച്ചത്. മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ, മിൻ നുത്ഫത്തിൻ അംശാജിൻ, ഒട്ടിച്ചേർന്ന ബീജഗണങ്ങളിൽ നിന്ന്, ഒട്ടിച്ചേർന്ന ബീജഗണങ്ങൾ എത്ര സൂക്ഷ്മമാണത്, എത്ര സ്ഥൂലമാണത്, അവിടുന്നാണ് ഈ മനുഷ്യൻ എന്ന സാധനത്തെ നാം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. എന്തിന്? വെറുതെ അല്ല, നബ്തലീ, അവനെ പരീക്ഷിക്കാനും പരിശോധിക്കാനും, അവൻ എന്ത് ചെയ്യുന്നു നോക്കാനും. അത് നോക്കാനുള്ള അവകാശം പടച്ചോണ്ട്, അത് നോക്കാനുള്ള അവകാശം പടച്ചോണ്ട് സ്വാഭാവികമായിട്ടുണ്ട്. 20 കോടിയുടെയും 40 കോടിയുടെയും ഇടയിലുള്ള ബീജഗണങ്ങൾക്കിടയിൽ നിന്ന് 1 മില്ലി ലിറ്റർ ശുക്ലത്തിലെ ബീജഗണങ്ങൾക്കിടയിൽ നിന്ന് അതിവേഗം ഓടി യാത്ര ചെയ്തെത്തി മാതാവിന്റെ ഗർഭഗ്രഹത്തിലെ ഭിത്തികളിൽ അള്ളിപ്പിടിച്ച് അതിജീവനം നടത്തി ഭൂമിയിലേക്ക് പിറന്നു വീണ മനുഷ്യൻ എന്ന സൃഷ്ടിക്ക് അവന്റെ മേലിൽ ശക്തമായ പരിശോധനകളുടെ അവസ്ഥയുണ്ട്. അഥവാ നമ്മളിപ്പോൾ പരീക്ഷാഹാളിലാണ് ഇരിക്കുന്നത്. ഉറങ്ങുമ്പോൾ, നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, ശരി ചെയ്യുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോൾ ഒക്കെ പരീക്ഷാഹാളിലാണ്. CCTV ക്യാമറകൾക്ക് മുന്നിൽ മാന്യത പാലിക്കുന്നവൻ, അതിവേഗം യാത്ര ചെയ്യുന്ന റോട്ടിലെ ക്യാമറകൾക്ക് മുന്നിൽ മാന്യത പാലിക്കുന്നവൻ, അതേ തീറി വെച്ചാലോചിക്കുക. പരീക്ഷാഹാളിൽ പടച്ചോൻ ഇട്ടിരിക്കുകയാണ്. ഈ പരീക്ഷയുടെ റിസൾട്ട് കൃത്യമായി പടച്ചോന്റെ അടുത്തേക്ക് എത്തുകയാണ് എങ്കിൽ നമ്മുടെ സ്കോർ എത്രയാണ്? ഈ പരീക്ഷയിലെ നമ്മുടെ സ്കോർ എത്രയാണ്? സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ പലപ്പോഴും സ്റ്റാറ്റസ് ഇടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വിശേഷിച്ച് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും, സ്റ്റാറ്റസിന്റെ എണ്ണം ചെക്ക് ചെയ്യും. അള്ളാന്റെ അടുത്ത് നമ്മളെ സ്റ്റാറ്റസ് എന്താണ്? നമ്മൾ ഓക്കെയാണോ? നമ്മളെ പറ്റി തൃപ്തനാണോ പടച്ചോൻ? നമ്മളെ ഇത്ര സ്ഥൂലാവസ്ഥയിൽ നിന്ന് പടച്ചുണ്ടാക്കിയ സൃഷ്ടികർത്താവായ റബ്ബ് നമ്മളെ പറ്റി തൃപ്തനാണോ എന്നത് നമ്മൾ ആലോചിക്കണം. നമ്മൾ ലൈക്ക് കിട്ടാൻ കൊതിക്കാറുണ്ട്, ലൈക്കുകൾ ചെക്ക് ചെയ്യാറുണ്ട്. അള്ളാഹുവിന്റെ ലൈക്ക് എത്രണ്ണം നമുക്കുണ്ട്? നിസ്കാരത്തിന്റെ കാര്യത്തിൽ ലൈക്കുണ്ടോ? ദാഴ്വത്തിന്റെ കാര്യത്തിൽ ലൈക്കുണ്ടോ? നീറുന്ന മനസ്സുമായി ജീവിക്കുന്ന ആയിരങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടതിന്റെ ലൈക്ക് നമുക്കുണ്ടോ? ഏയ്, വിധവയുടെ കാര്യത്തിൽ, ഇവിടുത്തെ അന്ധന്റെ കാര്യത്തിൽ, ഇവിടുത്തെ കണ്ണ് കാണാത്തവന്റെ കാര്യത്തിൽ, ഇവിടുത്തെ അനാഥ ബാല്യങ്ങളുടെ കാര്യത്തിൽ, അന്ധവിശ്വാസങ്ങളിൽ ആപതിച്ചൊരു സമൂഹത്തെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ ലൈക്ക് യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാന്റെ അടുത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾ കമന്റ്സ് ഇടാറുണ്ട്, നമ്മുടെ സുജൂദിൽ, നമ്മുടെ റുക്കുവിൽ ആത്മാർത്ഥമായ കമന്റ്സ്, ആത്മാർത്ഥമായ സംഭാഷണങ്ങൾ നമ്മുടെ സൃഷ്ടാവിനോട് നമുക്കുണ്ടോ? നമ്മുടെ സംഭാഷണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയുണ്ടോ? അതോ സുജൂദിൽ കിടന്നുകൊണ്ടും നമ്മളിങ്ങനെ വേറെ പലതും ആലോചിച്ചുകൊണ്ടാണോ ഇത്തരം മേഖലകളിൽ മുന്നോട്ട് പോകുന്നത്? നന്ദികേടിന്റെ വഴിയാണിത്. ഈ നന്ദികേടിന്റെ വഴികൾ, അതിന്റെ തിരിച്ചറിവുകൾ ലഭിക്കാൻ ഒരുപാട് അപകടങ്ങളും ഒരുപാട് ദുരന്തങ്ങളും വരരുത്. ഞാൻ എൻ്റെ ഈ സംസാരത്തിൽ സാധ്യമാകുന്ന സമയത്തിൽ നിന്നുകൊണ്ട് ചില വീഡിയോ ദൃശ്യങ്ങളിലേക്കും ചില നേർക്കാഴ്ചകളിലേക്കും വരികയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ പല വീടുകളിലും പോകുന്നു, അവർ പലരെയും സന്ദർശിക്കുന്നു, അപകടങ്ങൾ ദുരന്തങ്ങൾ ബാധിച്ചവരെ സന്ദർശിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാന ഭാരവാഹി കൂടെ എൻ്റെ സുഹൃത്ത് അബ്ദുറഹ്മാൻ അബ്ദുള്ള അൻസാരിയും അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ ഒരു കുട്ടിയെ ബൈക്ക് ആക്സിഡൻറ്റിൽ മാരകമായി അപകടത്തിൽപ്പെട്ടൊരു കുട്ടിയെ സന്ദർശിച്ച ഒരു അനുഭവം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ അനുഭവം അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുന്നത്, ചില കാര്യങ്ങളെങ്കിലും നമുക്ക് നേരത്തെ ഇവിടെ ആലപ്പാടി സാർ പറഞ്ഞതുപോലെ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസം ഉണ്ടാകും. അത്ര സീരിയസ് ആയ കാര്യങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പാച്ചിലൊക്കെ നിർത്തി, നമ്മളെ തിരക്കൊക്കെ, എല്ലാവർക്കും ബിസിയാ. എന്ത് നല്ല കാര്യത്തിന് ആര് വിളിച്ചാലും എനിക്കുങ്ങൾക്കൊക്കെ ഭയങ്കര തിരക്കാണ് അല്ലേ? എങ്കിലെല്ലാ തിരക്കും തീർന്നിട്ട് ഒന്നും വേണ്ടാതെ ഒരു മൂലക്കെ ഇരിക്കുന്ന ദൂരം, ഒരു വണ്ടിയിലെ അശ്രദ്ധയുടെ അര മിനിറ്റ് മതി എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു വീഡിയോ ദൃശ്യത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്. ഇദ്ദേഹത്തെ നമ്മൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രക്ഷിതാവ് തന്ന കൃത്യമായ ശിക്ഷയാണ് ഇതെന്ന് ഞാൻ ശരിക്കും തിരിച്ചറിയുന്നു. കാരണം
എൻ്റെ നല്ല പ്രായത്തിൽ ഈ കൈകൾ കൊണ്ട് ഒരുപാട് ആളുകളെ ഞാൻ മർദ്ദിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ ഞാൻ പ്രഹരിച്ചിട്ടുണ്ട്. എൻ്റെ പെറ്റുമ്മയെപ്പോലും എൻ്റെ സഹോദരിയെപ്പോലും ഞാൻ മദ്യത്തിന് അടിമയായി, ലഹരിക്കടിമപ്പെട്ട് ഞാൻ അവരെ ഒരുപാട് പ്രഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവും അള്ളാഹു എനിക്ക് ഈ ഒരു കൈക്കുള്ള ശേഷി ഇത്രയൊക്കെ ചികിത്സ നടത്തിയിട്ടും തരാത്തത്, എൻ്റെ കൈ ചലിപ്പിക്കാൻ എനിക്ക് കഴിയാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ നടക്കുമ്പോൾ കൈ വീശാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണല്ലോ നമുക്ക് നടക്കാൻ പറ്റുക, എന്നാൽ എൻ്റെ ഈ ഒരു കൈകൾ കൊണ്ട് എനിക്ക് നടക്കാൻ പ്രയാസമാകുന്നു. നടക്കാൻ വേണ്ടി ഞാൻ എണീക്കുമ്പോൾ കൈയൊന്ന് ചലിപ്പിക്കണമെങ്കിൽ എൻ്റെ കൈകളിലേക്ക് ബ്രെയിനിൽ നിന്നും വരുന്ന ആ ഒരു സന്ദേശം, ചലിപ്പിക്കാൻ വരുന്ന സന്ദേശം പിന്നീട് കൈകളിലേക്കെത്താതെ അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് പെയിനായി മാറിക്കൊണ്ട് വളരെയേറെ ഞാൻ എൻ്റെ ഈ കൈ വലിച്ച് പൊട്ടിച്ചാലോ അല്ലെങ്കിൽ മുറിച്ച് കളഞ്ഞാലോ എന്ന് പോലും ആഗ്രഹിക്കുന്ന രൂപത്തിൽ പലപ്പോഴും പറിച്ചെടുക്കാൻ വേണ്ടി വരെ ശ്രമിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിൽ ആത്മഹത്യക്ക് പോലും രാത്രി സമയങ്ങളിൽ വീട്ടിൽ ആരും കാണാതെ ഇറങ്ങിപ്പോയി അങ്ങനെ വീട്ടുകാർ ഉണർന്ന് എന്നെ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പെയിൻ കില്ലറുകൾ കഴിച്ചിട്ടും എനിക്ക് ഒരിക്കലും ആശ്വാസം ലഭിക്കാത്ത രൂപത്തിൽ ഈ കൈ എനിക്ക് ഒരു വലിയ പാഠം നൽകുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കൈ ഞാൻ ഒന്ന് മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ ചികിത്സിച്ച വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞത്, 700,000 രൂപ ഇനി പഴയ രൂപത്തിലേക്ക് ഇത് എടുത്ത് ഒഴിവാക്കാൻ വേണ്ടി ആവശ്യമാണ് എന്നതാണ്. വല്ലാത്തൊരു പ്രയാസം അനുഭവിക്കുന്ന എനിക്ക് ഒരു ജോലി ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് ജോലി ചെയ്യണമെങ്കിൽ എൻ്റെ ചലനശേഷിയുള്ള മറ്റേ കൈ കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ജോലി, വല്ല സെക്യൂരിറ്റിയുടെയോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ കൈകൾ കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ജോലി മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ കൃത്യമായ ഒരു പരീക്ഷണത്തിന് വിധേയമായ ഇദ്ദേഹത്തിന്റെ അനുഭവം നമുക്ക് കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കുക, കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം വണ്ടി ഓടിച്ചത് എന്നും കൂടി പറയുമ്പോഴാണ് വേദന. അപ്പൊ അത് ശരീരത്തിൽ രണ്ടാമതാ കൈ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് 600,000 മുടക്കിയിട്ട് ഒരു ശസ്ത്രക്രിയ നടത്തിയാണ് കൈ ഫിറ്റ് ചെയ്ത്. അപ്പോൾ രക്തം അതുമായിട്ട് സഹകരിക്കണില്ല, ബ്ലഡ് അതുമായിട്ട് സഹകരിക്കണില്ല, അപ്പോഴാണ് കൈ എടുത്തൊഴിവാക്കാൻ വേണ്ടി ആലോചിച്ചത്. അതിന് 700,000 വേണ്ടേ? നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സഹായരും നിസ്സാരന്മാരുമാണ്. ആയുസ്സും ആരോഗ്യമൊക്കെ ഉള്ള കാലത്ത് എന്തെങ്കിലും നല്ല കാര്യത്തിന് വിളിക്കുമ്പോൾ നമുക്കൊന്ന് ഇരുന്ന് ഒരുമിച്ചിരുന്നൂടെ, നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചൂടെ, ഈ നന്മ എത്താത്ത ആളുകൾക്ക് എത്തിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വാച്ചൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബിസിയാണ്. ഓരോരുത്തരും പറയണ ഉത്തരം വെറുതെ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ഇട്ട് ആ പിന്നെ ടോക്കിംഗ് അയക്കുന്നുണ്ടല്ലോ, അല്ലെ, നമ്മൾ പറയണ ഉത്തരം ഒന്ന് വെറുതെ എഴുതി നോക്കിയാൽ മതി. എന്നിട്ട് കൈയൊന്ന് ചലിപ്പിക്കാൻ കഴിയാതെ, കാലം നനക്കാൻ കഴിയാതെ വീട്ടിലൊരു മൂലക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് തരുന്ന സമ്പാദ്യം കാത്തിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞു തരും. ഈ ചെറുപ്പക്കാരൻ ഇദ്ദേഹം കരിങ്കൽ കോറിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. ഡെയിലി 2,000-3,000 രൂപ കിട്ടി അത്രയും വിശാലമായ രീതിയിൽ ജീവിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് മറക്കരുത്, ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ ഒരു ഹദീസ് ഓർമ്മയിൽപ്പെടുത്തുകയാണ്, ഇതാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു, അള്ളാഹു ഒരു അടിമയെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവനെ നിയോഗിക്കുന്നതാണ്. അപ്പൊ റസൂലിന്റെ സ്വഹാബത്തിന് മനസ്സിലായില്ല. അവർ ചോദിച്ചു, മൽ ഇസ്തിഅമാലു യാ റസൂലല്ലാഹ്, എന്താ നബിയെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരം കൊടുത്തു, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ല അൽമൗത്ത്, മരിക്കണീന്റെ മുമ്പ് ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇടം കൊടുക്കും. ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കും ഞാൻ അത് പറയുമ്പോൾ. നമ്മളെ നാട്ടിൽ എന്താ പറയുക, വ്യത്യസ്തമായ രീതിയിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ചെയ്യണവരുണ്ട്, വിഗ്രഹങ്ങൾക്ക് മുന്നിൽ ആരാധന നിർവഹിക്കുന്നവരുണ്ട്, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയണില്ല. അല്ലെങ്കിൽ ജാറങ്ങളിൽ പോണവരുണ്ട്, ഇതിലൊന്നും നമ്മൾ പെട്ടില്ല. നമ്മളെ നാട്ടിൽ നിന്ന് ഗൂഗിൾ ഷീറ്റ് ഫില്ല് ചെയ്ത് ഇവിടെ വരുത്തിച്ചത് ആരെയാണ്? നമ്മളെയാണ്. ഈ ഇരുത്തത്തിൻ്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഇരുത്താണത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന ഇരുത്താണത്. അപ്പൊ പടച്ചോന് കൈ കൊണ്ട് വന്ന് തന്നതാണ്. പ്രവാചകന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് പോലും ലഭിക്കാത്ത അംഗീകാരം ലഭിച്ചിട്ട് അതിൻ്റെ നേരെ ഇതൊരു ഔദാര്യമാണ് എന്ന നിലയ്ക്ക് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായി നമ്മൾ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യോഗത്തിലിരിക്കുമ്പോൾ ബഹുമാനനായ എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് ഡോക്ടർ റഫീഖ് അദ്ദേഹം പറഞ്ഞൊരു കമൻ്റ് വല്ലാതെ എന്നെ സ്വാധീനിച്ചു. എന്താ അറിയോ, ലോകത്തൊരു മിനിറ്റിൽ 20,000,000 സ്ട്രോക്കുകൾ സംഭവിക്കുന്നുണ്ടെന്നാണ്. ഓരോ മിനിറ്റും ഞാനും നിങ്ങളും ജീവിക്കണേ ഓരോ മിനിറ്റിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് പടച്ചോ നമ്മൾ ഒഴിവാക്കി തന്നില്ലേ, അതിനൊരു അൽഹംദുലില്ലാ പറഞ്ഞോക്കെ നിങ്ങൾ.
തലയിൽ ബ്ലഡ് കോട്ടായിട്ട് ഒരു സൈഡ് പാരലൈസ് ചെയ്ത് ഇങ്ങനെ കിടക്കുക. തലച്ചോറിൻ്റെ ഉള്ളിൽ നമ്മളെ വീട്ടിലെ എന്താ പറയുക ഫേസ് കെട്ടിയ എന്താ പറയുക മെയിൻ സ്വിച്ച് പോലെയാണ്. അടുക്കള ഭാഗത്തേക്ക് ഒരു ഫ്യൂസ് ഉണ്ടാവും, ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്ക് ഒരു ഫ്യൂസ് ഉണ്ടാകും അല്ലേ. ഒന്ന് പോയാൽ അവിടെ ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ തലച്ചോറ് ഓരോ അഞ്ചോ ആറോ ഏഴോ ഏരിയകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഏരിയ പോയാൽ മരിക്കൂല, അങ്ങനെ കിടക്കും കുടുംബത്തിന് മുഴുവൻ ബാധ്യതയായിട്ട്. 10 ലക്ഷം 15 ലക്ഷം എവിടെ എടുക്കാനുള്ളത് ഉണ്ടോ? അള്ളാഹു നമ്മളെ അത്തരം പരീക്ഷണങ്ങളൊന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. നോക്ക്, നിങ്ങൾ ലോകത്ത് 1,272 പേർ ഒരു ദിവസം ഹാർട്ട് അറ്റാക്കിൽ മരിച്ചോണ്ടിരിക്കുന്നു എന്നാണ്. നമുക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് 1 മിനിറ്റിൽ 272 ആൾ മരിക്കുന്നുണ്ട്. നമ്മൾ മരിച്ചിട്ടില്ല, അള്ളാഹു നമ്മളെ ഒഴിവാക്കി തന്നിട്ടുണ്ട്. വൃക്കരോഗികൾ 2.5 ലക്ഷം പേർക്ക് ഓരോ വർഷവും ട്രാൻസ്പ്ലാന്റേഷൻ ഹൃദയ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ആവശ്യമായി വരുന്നു. ഡോക്ടർ റഫീഖിന്റെ ആ കമന്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സെർച്ച് ഗൂഗിൾ സെർച്ച് കൊടുത്തപ്പോൾ ഇങ്ങനെ കുറേ കണക്കുകൾ ഇവിടെ ഉണ്ട്. കണക്കുകളെല്ലാം കൂടി ഞാൻ വായിച്ച് സമയം കളയണില്ല. എന്താ ക്യാൻസർ രോഗം, കിഡ്നി രോഗം, അതുപോലെ തന്നെ ബ്രെയിൻ ഡെത്ത്. എന്താ അമേരിക്കയിലെ മാത്രം കണക്ക് പറയണം, അമേരിക്കയിലെ മാത്രം കണക്ക് 1 മിനിറ്റിൽ 4,000 ബ്രെയിൻ ഡെത്തുകൾ സംഭവിക്കുന്നതാണ്. ഗൂഗിൾ സെർച്ച് ചെയ്ത് ആർക്കും കിട്ടുന്ന ഡാറ്റയാണ്. അപ്പൊ ഇതിനൊക്കെ ഒഴിവാക്കി തന്ന് പടച്ചോർ നമ്മളെ കൊണ്ടുപോകണുണ്ടെങ്കിൽ നമുക്ക് വളരെ ശക്തമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില കടമകളുണ്ട്, നമ്മൾ ചൊല്ലിയ ഷഹാദത്തിനോടുള്ള ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യത നിർവഹിച്ചേ പറ്റുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യത എന്താ? ദഅവത്ത് തന്നെയാണ്. അത് സ്വർഗത്തിൽ പോകാനുള്ള 4 കാര്യങ്ങളിൽ ഒരു കാര്യമാണ് പ്രബോധനം എന്ന് പറയുന്നത്. വിശേഷിച്ചും ഇസ്ലാമോഫോബിയയുടെ കാലത്ത് എൻ്റെ മുടി കണ്ടിട്ട് എൻ്റെ തലമുടി കണ്ടിട്ട് ആർക്കും ഒരു പ്രശ്നം തോന്നില്ല, പക്ഷേ എൻ്റെ താടി കാണുമ്പോൾ ആൾക്കാർക്ക് പേടി തോന്നുകയാണ്. നിങ്ങൾ താടിക്കാർ, നിങ്ങൾ തലമുടിക്കാർ എന്നാരെങ്കിലും പറയലുണ്ടോ? ഇല്ല. എങ്കിൽ ഈ താടിയെ ഭീതിയുടെ ചിഹ്നമായി, ഫോബിയയുടെ പ്രതീകമായി, അതിൻ്റെ QR കോഡായി അവതരിപ്പിക്കുന്നിടത്ത് വളരെ കൃത്യമായ സ്ക്രിപ്റ്റിംഗ് പ്ലാനിങ് അത് വളരെ സുന്ദരമായി ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് തിരുത്താൻ ആരാളുള്ളത്? ഇത് തിരുത്താൻ ആയുധമെടുത്ത് കലാപം അഴിച്ചുവിടുന്നതിന് പകരം മനുഷ്യന്റെ മസ്തിഷ്കത്തോട് സംവദിക്കുന്നത് സലഫികളാണ്. അതുകൊണ്ട് സലഫികളെ തീവ്രവാദികളാക്കുന്ന ഒരു രീതിയാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപ്പ മരിച്ച് ഉപ്പയുടെ മൃതശരീരവും കൊണ്ടിരുന്ന പള്ളി ദർസുൽ കിതാബോധനെ മുസ്ലിയാരുട്ടിയിൽ നിന്ന് വേണം നമ്മുടെ ദൗത്യത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ. മലപ്പുറം ജില്ലയിൽ മാസങ്ങൾ ഇരുന്ന് മൃതശരീരം മണക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. ഓരോരുത്തർ ആലോചിക്കുക, തൗഹീദിന്റെ സംഘങ്ങൾ ഒരിക്കലും ആശാസ്യമല്ലാത്ത രീതിയിൽ പരസ്പരം കലഹങ്ങളിൽ ഏർപ്പെടുകയും യുവതയുടെ കർമ്മശേഷിയെ സംഘടനാ ഫയലുകളുടെയും അതുപോലെ തന്നെ ഇത്തരം തർക്ക വിതർക്കങ്ങളുടെയും പരിസരത്തിടുകയും ദഅവത്തിന് ഉപയോഗിക്കേണ്ട ശക്തിയെ പരസ്പരം തമ്മിലടിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾക്ക് ചിന്തിക്കാനും പഠിക്കാനും ഇനിയും ഇടമുണ്ട്. ആലോചിക്കുക, കഴിഞ്ഞ 10-12 കൊല്ലങ്ങൾക്കിടയിൽ തൗഹീദിന്റെ പേരിൽ അറിയപ്പെടുന്ന യുവത്വങ്ങൾ അവരന്യമായി വിമർശിച്ചു കൊണ്ടിരിക്കുന്നവരെ പള്ളിത്തെരുവിൽ വേറെ പണിയാണിവർക്ക് എന്ന് പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാരുടെ പ്രഭാഷണത്തിന്റെ അപ്പുറത്ത് യൂട്യൂബ് ലിങ്കിൽ വന്ന ഏതെങ്കിലും ഒരു പ്രസംഗമെങ്കിലും നിങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ ഈ മഹാസംഗമത്തിലെ 100 കണക്കിന് നന്മകൾക്ക് തീരുമാനമെടുക്കുന്ന ഈ മഹാസംഗമത്തിലെ ഒരംഗമായി ഒരുപക്ഷെ നിങ്ങളും വന്നിട്ടുണ്ടാകും. വൈകിയിട്ടുണ്ട് എന്ന് ഞാൻ പറയാം, വൈകിയിട്ടില്ല എന്നല്ല, കാരണം അടുത്ത 1 മിനിറ്റിലെ 20 ലക്ഷം സ്ട്രോക്കുകളിൽ ഞാനില്ലെന്ന് എനിക്കെങ്ങനെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഗൗരവതരമായി നമ്മൾ ആലോചിക്കുക. ഏറ്റവും ശക്തമായി വിസ്ഡം കൂട്ടായ്മ ഓർഗനൈസ് ചെയ്തത് ജനസമ്പർക്ക പരിപാടികളായിരുന്നു. നമ്മൾ ആരാണോ ഇസ്ലാമോ ഫോബിക്കാണെന്ന് പറയുന്നത്, അവര് നമ്മുടെ സദസ്സിലേക്ക് വരുന്നതിന്റെ എണ്ണം വരുന്നതിലേറെ വളരെ പിന്നെ കുറവാണ്, വരാത്തവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത്തരൊരു സാഹചര്യത്തിൽ അവരെ പോയി കാണണം, അവരോട് സംസാരിക്കണം. 25 ലക്ഷം വീടുകളിൽ നമ്മൾ കയറി ചെന്നതിന് ഗുണപരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, പറവൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് പത്രസമ്മേളനം നടന്നപ്പോൾ ആ പത്രസമ്മേളനത്തിൽ ഒരു TVയുടെയും ഒരു പത്രത്തിൻ്റെയും രണ്ട് പ്രതിനിധികൾ ഉന്നയിച്ചത് ഖുർആനിൽ ഇടതുപക്ഷം നരകത്തിലാണെന്നുണ്ട്, CPM നരകത്തിലാണെന്നുണ്ട്. ഒമാനെ ജ്യേഷ്ഠ സുഹൃത്ത് CP സലീം സാഹിബ് ആയത്ത് ഉദ്ധരിക്കാൻ പറഞ്ഞു, അസ്ഹാബ് ശിമാല് നരകത്തിലാണ് ഉണ്ട് എന്നുള്ള ആയത്ത ഉദ്ധരിച്ച് നമുക്ക് ചിരിക്കാനാ വരിക, ശരിക്കും നമുക്ക് കരയാനാ തോന്നുന്നുണ്ട്. ഈ മനസ്സ് വെച്ച് നടക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഇസ്ലാം സ്വീകരിക്കാൻ പറ്റുക? നിങ്ങൾ നോക്ക്,
കയ്യിൽ അവന്റെ കർമ്മരേഖ എടുത്ത കയ്യിൽ കൊടുക്കുന്ന ആളെ പറ്റിയാണ് ആ ഉദ്ദേശിച്ചത് എന്ന ആശയം വിശദീകരിക്കപ്പെട്ടപ്പോ ശരിക്കും കിളി പോയി ഇങ്ങനെ ഇരിക്കണ ആ കാഴ്ച ഭയങ്കര കാഴ്ചയായിരുന്നു. ആ സാധുവിന് ഇതൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കണ എല്ലാവർക്കും എല്ലാം അറിയാം എന്നാണ്, ആർക്കും ഒന്നും അറിയില്ല. സുന്നത്തിന്റെ പ്രാമാണികത എന്നൊരു പോസ്റ്റർ ഞാൻ പഠിപ്പിക്കണ സ്കൂളിന്റെ മുമ്പില്. അപ്പോ അച്ഛൻ വന്നിട്ട് ചോദിച്ചു, പക്ഷെ ഇതിലുണ്ടോ തർക്കം? ആദ്യത്തെ സെക്കൻഡിൽ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു വലിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായില്ല, ഇതിലുണ്ടല്ലേ എന്ന് വെച്ച്. അപ്പൊ മൂപ്പര് ഉദ്ദേശിച്ച സുന്നത്ത് അതല്ല, ഈ സ്കൂളിലെ കുട്ടികൾക്ക് അവധി ഉണ്ടാകുമ്പോണ്ടാണ് സുന്നത്താണ്. മനസ്സിലായില്ലേ? മുസ്ലിം ബെൽറ്റിൽ ജീവിക്കണ ഒരു അമുസ്ലിമിന്റെ സ്ഥിതിയാണ് ഞാൻ ഈ പറയണത്. സ്വാഭാവികമായിട്ട് ഇവിടെ നമുക്ക് ഉത്തരവാദിത്തം ഉണ്ട്, നമുക്ക് സംസാരിക്കാൻ കഴിയണം, നമുക്ക് പറ്റും. നമ്മളെ ബിസിനസ് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണില്ലേ? നമ്മളെ ഫാൻസി ഷോപ്പും നമ്മളെ കച്ചവടവും ഭൂമി കച്ചവടവും പറമ്പച്ചവടവും നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണില്ലേ? അവിടെ ഉപയോഗിക്കണം നാവുകൊണ്ട് പറ്റും. നോക്ക്, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞ പരാതി എന്താ? നമ്മൾ പറഞ്ഞ അതേ പരാതിയാ, വല യന്തലിഖു ലിസാനി ഫർസിൽ ഇലാ ഹാറൂൻ, എന്നെ ഒഴിവാക്കിക്കൊണ്ട പഠിച്ചോനെ, ഹാറൂന്റെ അടുത്തേക്ക് ഈ എന്താ പറയാ മലക്കിനെ വിട്, എന്നിട്ട് എനിക്ക് നാവുകൊണ്ട് സംസാരിക്കാൻ കഴിയാത്ത എന്നെ എന്തിനാണ് ഈ പണി ഏൽപ്പിക്കണത്? ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കോളിംഗ് ബെല്ലടിച്ച് ചെല്ലാനല്ല, ഫിർഔനിന്റെ മന്ത്രിസഭയിൽ പോയി തൗഹീദ് പ്രസംഗിക്കാൻ. അല്ല തെരഞ്ഞെടുത്തത് വിക്കുള്ള ഒരാളെയാണെങ്കിൽ അതിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഉത്തരങ്ങളുണ്ട്. നമുക്ക് പതിയെ സംസാരിച്ചു തുടങ്ങാം കാണുന്നവരോടൊക്കെ, അവർക്ക് നമ്മളെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുക്കാം. അവിടെ ഒരു പുതിയ അന്വേഷണത്തിന്റെ ലോകം തുറക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഡോക്ടർ സാക്കിറിന്റെ ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അദ്ദേഹം പറയാണ് അദ്ദേഹത്തിന് വിക്കുണ്ടായിരുന്ന ഒരു കാലത്തെ കുറിച്ച്. ഞാൻ കുട്ടിക്കാലത്ത് വിക്കുള്ളവനായിരുന്നു, യൗവനത്തിലും വിക്കുണ്ടായിരുന്നു. എന്റെ പേര് ചോദിച്ചാൽ സാക്കിർ എന്ന് പറയുമായിരുന്നു. അതായിരുന്നു ഞാൻ. അതായിരുന്നു ഡോക്ടർ സാക്കിർ. എന്നിട്ട് അതേ എന്റെ തുടർച്ചി പറയണ്ട എന്തറിയോ, ഇപ്പോഴും ഞാൻ ഭാര്യനോടൊക്കെ സംസാരിക്കുമ്പോ ചിലപ്പോ വിക്കും, പക്ഷെ സ്റ്റേജിൽ നിന്ന് ഞാൻ വിക്കാറില്ല. ഞാൻ പറയുന്നതിൽ തകരാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അടുത്തൊരു കാര്യം, ഒരു പ്രാർത്ഥന കിട്ടിക്കോട്ടെ എന്ന് എഴുതിയിട്ടാണ് ബഹുമാനനായ ഫൈസൽ മൗലവി. അദ്ദേഹത്തിന്റെ പഴയ വീഡിയോസ് നിങ്ങളൊന്ന് എടുത്തോക്ക്, പുതിയ വീഡിയോസ് എടുത്തോക്ക്. പടച്ചോൻ കൊടുക്കുന്ന തൗഫീഖാണ് സുഹൃത്തുക്കളെ. നിരീശ്വരവാദികളായ ആളുകളോട് അല്ലാത്ത എല്ലാവരോടും സംവാദം നടത്തി. എന്താ അള്ളാഹുവിന്റെ ദീന്, അതിനുവേണ്ടി നമ്മൾ ഇറങ്ങണമെങ്കിൽ ഒക്കെ നടക്കും. കമാൽ സ്വാലിഹ് എന്നുള്ള പേരിൽ യൂട്യൂബിൽ പ്രസിദ്ധനായൊരു ചെറുപ്പക്കാരനുണ്ട്, ഒരു പയ്യനുണ്ട്, പയ്യൻ തന്നെ പറയണ്ട്. അവനൊരു വീഡിയോ ഇട്ട ലക്ഷങ്ങൾ കാണും. ആ ലക്ഷങ്ങൾ കാണുന്നതിന്റെ കാരണത്തെ കുറിച്ച് അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താ അറിയോ, ഞാന് തൊവാഫിന്റെ ഇടയിൽ, എന്റെ തൊവാഫിന്റെ ഇടയിൽ ഉംറക്ക് പോയപ്പോ തൊവാഫിന്റെ ഇടയിൽ പഠിച്ചവനോട് യൂട്യൂബിൽ ഒരു നല്ല ദാഴിയാക്കി എന്നെ മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ യൂട്യൂബിലെ നല്ലൊരു ദാഴിയാക്കിയിട്ട് മാറ്റി. നമ്മളെ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർക്ക് പോലും ആ കുട്ടിക്ക് കിട്ടിയ റീച്ച് ഒരു പക്ഷെ കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്, ആ കാഴ്ചകളിൽ നമുക്കുള്ള തിരിച്ചറിവുകളുണ്ട്. അവിടുന്ന് നമ്മളെ നിസ്കാരത്തിന് കുറച്ച് ആത്മാർത്ഥത വരാണ്ട്. ഞാൻ നല്ല ആളല്ല അതുകൊണ്ടാ പോകാത്തതെന്ന, നന്നാകാനാണ് നമ്മൾ പോണത്. നിങ്ങൾ നോക്ക്, ഞാൻ വീണ്ടും നമ്മുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അബ്ദുള്ള അൻസാരിയെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരുന്നു ഒരു ഒരു നേർക്കാഴ്ചയിലേക്ക് കൂടി. ആ കുട്ടിയുടെ യൂറിനുമായി ബന്ധപ്പെട്ട് മൂത്രാശയ ബ്ലാഡറിന് വികാസമില്ലാത്തതാണ് കാരണം എന്നാണ് അവരുടെ മെഡിക്കൽ ഫയൽ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. കൂടെയുണ്ടായിരുന്ന ഡോക്ടർ അവരുടെ മെഡിക്കൽ ഫയൽ കൃത്യമായി പരിശോധിച്ചപ്പോൾ ആ കുട്ടിക്ക് ഇതിനൊരു ചികിത്സ ഇന്ത്യയിലോ അല്ലെങ്കിൽ പുറത്തോ യഥാർത്ഥത്തിൽ ലഭിക്കാൻ വഴിയില്ല എന്ന് മനസ്സിലാക്കുകയും ലഭിക്കാവുന്ന ചികിത്സ എന്ന് പറയുന്നത് ഈ ബ്ലാഡർ പുറത്ത് വെച്ച് സെറ്റ് ചെയ്തുകൊണ്ട് വേറെ പുറത്ത് ഒരു സർജറി മൂലം ഒരു ബാഗ് തൂക്കിക്കൊണ്ട് ആ കുട്ടിക്ക് ഇതിനുള്ള സൗകര്യം ലഭിക്കാനേ കഴിയുകയുള്ളൂ എന്നാണ് ഈ ഒരു മെഡിക്കൽ പരിശോധനയിൽ മനസ്സിലായത്. എന്നാൽ തന്നെ എത്രത്തോളം വിജയകരമാകും അത് എന്നതും സംശയമാണ്. നമ്മുടെയൊക്കെ അടിസ്ഥാന ആവശ്യങ്ങൾ നമ്മൾ വളരെ സുഖമായി നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു കുട്ടിയുടെ അവസ്ഥ, ആ വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ വളരെയേറെ ഒരു മൂത്രം മണക്കുന്ന ഒരു ദുർഗന്ധം വഹിക്കുന്ന ഒരു അസഹ്യമായ ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അവർ പറയുന്നത് നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ വിവാഹങ്ങളില്ല, നമുക്ക് ആഘോഷങ്ങളില്ല, ഈ മകളുമായി നമുക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല.
ഇവൾ ഈ ഒരു കാലത്തിനുള്ളിൽ തന്നെ ഏകദേശം 6 സ്കൂളുകളിലാണ് ഇവൾ ഇത്രയും സമയം കൊണ്ട് മാറി പഠിച്ചത്. കാരണം കൂടെ ഇരിക്കാൻ സഹപാഠികളാരും തയ്യാറാകാത്ത വല്ലാത്തൊരവസ്ഥയാണുള്ളത്. തുണി കെട്ടിക്കൊണ്ടാണ്, ഒരുപാട് തുണികൾ മാറി മാറി കെട്ടിക്കൊണ്ടാണ് ഈ കുട്ടി സ്കൂളിൽ പോകുന്നത്. കാരണം ഈ മൂത്രമൊഴിക്കാനുള്ള ആ ഒരു സമയമാകുമ്പോൾ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതിനു മുമ്പേ മൂത്രം പുറത്തേക്ക് പോകുന്ന വല്ലാത്തൊരു ദുരവസ്ഥയാണ് ഈ ഒരു ബ്ലാഡറിൻ്റെ വികാസമില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നത്. അവർ വളരെയേറെ കണ്ണീരോടുകൂടി നമ്മളോട് അവിടുന്ന് വെള്ളവും ചായയോ എന്തെങ്കിലും നമ്മളോട് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് വേണം എന്ന് പറഞ്ഞു. നമ്മളത് കഴിക്കാൻ തയ്യാറായപ്പോൾ ആ ഉമ്മ ഇറങ്ങിപ്പോരുമ്പോൾ പറഞ്ഞത്, ഈ വീട്ടിൽ നിന്ന് ആരും ഒരു ഭക്ഷണം കൊടുത്താൽ കഴിക്കാറില്ല. നമ്മുടെ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി നടന്ന ഇടപെടലുകളാണ് ഇതൊക്കെ. നോക്കൂ, നിങ്ങൾ ഇത് ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവരികയോ ആ കുടുംബത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയോ ചെയ്ത ഈ ദൗത്യങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ കയറി നോക്കൂ, നിങ്ങളുടെ ഇത് അവിശ്വസനീയമായി തോന്നുന്ന ആളുകൾ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റളവിൽ ഒരു 200 വീട് ഒന്ന് സൂക്ഷ്മമായി കയറി ഇറങ്ങിയാൽ മനസ്സിലാകും. നിങ്ങളെ പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ അവിടുത്തെ കിഡ്നി രോഗിൻ്റെയും ക്യാൻസർ രോഗിൻ്റെ ഒക്കെ ലിസ്റ്റ് കിട്ടും. നമ്മൾ പുതിയ ഒരു പ്രൊജക്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ പ്രൊജക്റ്റ്? ഈ യുവത്വം കടമയാണ്, അത് കലാപമല്ല എന്ന പദ്ധതിയുടെ ഭാഗമായി, നമ്മുടെ റൂട്ട്സ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ കാറ്റഗറി കെയർ രോഗികളെ, വയോവൃദ്ധരെ, കിടപ്പ് രോഗികളൊക്കെ പോയി കാണുകയാണ്. ഡോക്യുമെന്ററിയിലെ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എന്താ മരണത്തിൻ്റെ പാതി അനുഭവിക്കുന്ന കോമ സ്റ്റേജിൽ സ്വന്തം ഭർത്താവിൻ്റെ മൂക്കത്ത് രാത്രിയിൽ ഞെട്ടി ഉണർന്ന് വിരൽ വെച്ച് ഭർത്താവ് മരിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുന്ന കുടുംബിനിയുടെ, കുടുംബ വീട്ടിലെ അവരുടെ അവരുടെ ബെഡ്റൂമിലെ ആ ഒരു മണിയറ എന്നത് മൂത്രത്തിൻ്റെ മണമുള്ള, മരണത്തിൻ്റെ മണമുള്ള, അത് മരുന്നിൻ്റെ മണമുള്ള ഇടമാണ്. അവിടെ പോയി കൊടുക്കുന്ന ആശ്വാസവാക്കുകൾക്ക് ഒരിക്കലും അതിർത്തിയില്ലാത്ത പ്രാർത്ഥനയായിരിക്കും കിട്ടുക. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ നമ്മൾ കുറേ ഡയലോഗുകളിൽ ജീവിക്കുന്നതിന് പകരം യാഥാർത്ഥ്യത്തിലേക്ക് വരണം. ഞാൻ വേറൊരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, അദ്ദേഹം തന്നെ പറയട്ടെ ഈ കടത്തം അദ്ദേഹം എന്നാണ് കിടക്കാൻ തുടങ്ങിയത് എന്ന്. ഒരു 14 മുമ്പ് 10 പഠിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. ഡോക്ടർമാരെ സർട്ടിഫൈ ചെയ്ത പ്രകാരം 90% പെർമനൻറ്റ് ഡിസബിലിറ്റി ഉള്ള ഒരാളാണ് ഞാൻ. ഇനി ഒരിക്കലും ജീവിതത്തിൽ തിരിച്ചു വരാത്ത അത്ര ഡിസേബിലിറ്റി ഉള്ള ഒരാൾ. നമ്മുടെ നല്ലൊരു ശ്രോതാവാണ് പീസ് റേഡിയോ. റേഡിയോയിൽ അദ്ദേഹത്തിന്റെ എനിക്ക് തിരിച്ചറിവുണ്ടാക്കിയത് അദ്ദേഹത്തിനുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. നിരീശ്വരവാദത്തെ കുറിച്ച് ആലോചിച്ചു. ചെറിയ ആ ഒരു ടീനേജിന്റെ ആ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിരീശ്വരവാദം മനസ്സിൽ കയറി, ആത്മഹത്യ ചിന്ത പോലത്തെ കാര്യങ്ങൾ മനസ്സിൽ കയറി, അത്തരം ഒരു ഘട്ടത്തിൽ അദ്ദേഹം മാറി ചിന്തിക്കാൻ കാരണമായൊരു മേഖലയുണ്ട്. മാറി ചിന്തിക്കാൻ കാരണമായ ഒരു സംഗതിയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം അത് അദ്ദേഹം തന്നെ പങ്കുവെക്കട്ടെ. എനിക്ക് തിരിച്ചറിവുണ്ടാക്കിയ ഒരു സാധനം, എൻ്റെ തൊട്ടടുത്ത ബെഡിലുണ്ടായിരുന്ന ഒരാൾ, അവരെങ്ങനെ നോക്കുന്നത് ഒരു 80 കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു അമ്മയാണ്. അതിനേക്കാൾ പ്രായമായിട്ടാണ് അവരുടെ അച്ഛനുള്ളത്. അവർ രണ്ടുപേരുമാണ് അവർ നോക്കുന്നത്. ഈ അമ്മ ഇങ്ങനെ കുനിഞ്ഞാണ് നടക്കുന്നത്. എന്നിട്ട് എന്നാൽ പോലും അവരെ ഫിസിയോതെറാപ്പി ചെയ്യുകയും ഈ മോനെ ഫിസിയോതെറാപ്പി ചെയ്യുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ആരോഗ്യമൊക്കെ അവരിൽ എങ്ങനെയാണ് വന്നു ചേരുന്നതെന്നുള്ളത് അത്ഭുതമായിരുന്നു. പക്ഷേ ഇയാൾക്ക് വലിയ ബെഡ് സോർ ഉണ്ടെന്ന് വെച്ചാൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ട്. അപ്പോൾ ഇത് ഇവർ ഭക്ഷണം കഴിക്കുന്നതും ഞാൻ അധികം കാണാറില്ല. അപ്പോൾ ഒരു ദിവസമുണ്ട് ഡോക്ടർ വല്ലാതെ വന്നിട്ട് ചീത്ത പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ സമയത്ത് ഞാൻ അധികം ഭക്ഷണം കഴിക്കാറില്ല. പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള തോന്നലായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും അയാളും കഴിക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഡോക്ടർ ഒരു ദിവസം വന്നിട്ട് ഒരുപാട് ചീത്ത പറഞ്ഞു, എന്താണ് ഭക്ഷണം കഴിക്കാത്തത്, പിന്നെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ പാലും മുട്ടയെങ്കിലും ഒന്ന് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ അന്ന് BPL പേഷ്യൻസിന് പാലും മുട്ടയൊക്കെ സൗജന്യമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കും. അപ്പോൾ അത് അന്ന് 10 മുമ്പ് പാല് കാച്ചിയെടുക്കാൻ 1 രൂപയും മുട്ട പുഴുങ്ങിയെടുക്കാൻ 1 രൂപയും കൊടുക്കണം. എന്താണ് നിങ്ങൾക്ക് അത് കൊടുത്തൂടെ, മുറിവ് ഉണങ്ങാനല്ലേ ഡോക്ടർ പറഞ്ഞത്. അപ്പം ആ അമ്മ ചോദിച്ചത്, ഈ 2 ദിവസം ഞാൻ എവിടെ നിന്നാണ് ഉണ്ടാക്കുകയെന്ന. അതായത് 1 രണ്ട് രൂപ ചിലവഴിക്കാൻ ആളില്ലാത്ത, കഴിയാത്ത ഒരു കുടുംബം എൻ്റെ തൊട്ടടുത്ത ബെഡ് കിടക്കുന്നു.
എന്നെ സംബന്ധിച്ച് ലോകത്ത് എന്ത് തന്നെ ആവശ്യമുണ്ടെങ്കിലും കൊണ്ടുവന്നു തരാന് നമ്മുടെ ചുറ്റിലും ആളുകളുണ്ട്. രണ്ട് രൂപ ഇല്ലാത്ത അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ സ്നേഹസ്പർശത്തിന്റെ അനുബന്ധമായി ഓരോ മണ്ഡലങ്ങളിലും ലോകത്തിലെ പട്ടിണി കിടക്കുന്ന ആളുകളുടെ റേഷൻ സംബന്ധിച്ച പദ്ധതി വിസ്ഡം കെയർ എന്ന പേരിൽ തൽക്കാലം നമ്മൾ ആ ഒരു പേര് സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ചിരിക്കുന്നു. പേരിൽ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമായ ചേഞ്ചസ് നമുക്ക് ചിന്തിക്കാം. പട്ടിണി കിടക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ ആളെ നമ്മൾ ഏറ്റെടുക്കുക, പിരിച്ചിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കുക. ഒരുപാട് ഇവിടെ എൻ്റെ സംസാരം അവസാനിപ്പിക്കേണ്ട ഒരു സമയത്തിരിക്കുകയാണ്. ഒരുപാട് മേഖലകളുണ്ട്, മറ്റു സമയങ്ങളിലും നമുക്കാകാം. പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ക്യാൻസർ രംഗത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കരുണ ക്യാൻസർ സെൻറ്റർ എന്ന പേരിൽ നമുക്കൊരു സ്ഥാപനമുണ്ട്. അതുപോലെ ഡയാലിസിസ് രംഗത്ത് അവിടെ ഡയാലിസിസ് സെൻറ്റർ ഉണ്ട്, അവിടുത്തെ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടുത്തെ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി വന്ന ഒരു കുടുംബത്തെക്കുറിച്ച് ആദരണീയനായ അതിൻ്റെ സെക്രട്ടറി കൂടിയായ ഷാഹുൽ അഹമ്മദ് സാഹിബ് അദ്ദേഹത്തിൻ്റെ ഒരു വാചകമുണ്ട്. ആ വാചകം ഒരു പക്ഷേ ഒരുപാട് ചിന്തിക്കാൻ നമുക്ക് വക നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ആ വീഡിയോ കൂടി ഞാൻ കൊണ്ടുവരുന്നു. ആ വീട്ടിൽ ചങ്ങലക്കിട്ട 4 സൈക്യാട്രി പേഷ്യൻ്റെയാണ് കാണാൻ പറ്റിയത്. വളരെ സങ്കടകരമാണ്. കണ്ടാൽ ഒരു ഓൾസ് ഉണ്ടാക്കി ആ ജനാലിൻ്റെ ഉള്ളിലൂടെ ഭക്ഷണം കൊടുക്കുന്ന രംഗം കണ്ടാൽ പടച്ചറബേ മനുഷ്യന്മാരാണോ ഇതിനകത്ത് കിടക്കുന്നത് എന്ന് തോന്നിപ്പോകും. അദ്ദേഹത്തിന് ഒരു കൂലിപ്പണിക്കാരനാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ രോഗിയെ നമ്മൾ ദത്തെടുക്കുകയും പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ് അവിടെ നമ്മൾ സൈക്യാട്രി ഡേ അന്ന് വന്നപ്പോൾ ആ 3 പേഷ്യൻറ്റിനെയും അവിടെ കൊണ്ട് ആ 4 രോഗികളെയും ചങ്ങലക്കെട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന ആ രംഗം കണ്ടാൽ ഏതൊരു മനുഷ്യനും അവിടെ കരങ്ങും കണ്ടാൽ ഏതൊരു കൊണ്ടുവരുന്ന അനുഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ നമ്മളുണ്ട് ഇറങ്ങിച്ചെല്ലണം, ബൈക്ക് അവിടെ വെച്ചിട്ട് വാട്സപ്പ് ഒക്കെ എടുത്തിട്ടാണ് ഇറങ്ങിച്ചെല്ലണം. കാണാൻ നമുക്ക് ഒരുപാട് പറ്റും. ഇതൊക്കെ കാണാനാണ് യൂത്ത് ഡയറക്ടർ ഉണ്ടാക്കാൻ പറഞ്ഞത്. നമ്മുടെ പ്രദേശത്തെ ആളുകൾ ആരാണ്, എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കാൻ. വോട്ട് ചോദിച്ച് ചെല്ലാനല്ല, വോട്ട് ചോദിക്കേണ്ട പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ വോട്ട് ചോദിച്ചും ചെല്ലണം, അതിൽ സംശയമൊന്നുമില്ല. വിശേഷിച്ച് നമ്മൾ എത്തിപ്പെട്ടൊരു കാലവും സമയവും അതാണ്. വേറെ ഇത്തരം പക്ഷേ ഒന്ന് വട്ടത്തിലിരുന്ന് ഒന്ന് ഇക്കാര്യം ഏറ്റെടുത്ത് പോകാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ പക്കാ പ്രവർത്തകർ മാത്രമാണ്. പക്ഷേ ജില്ലാ യുവജന സമ്മേളനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലാ യുവജന സമ്മേളനങ്ങളിലേക്ക് ആരാ വരുന്നത്? ഫുട് പാത്തിൽ വെള്ളമടിച്ച് കിടക്കുന്നവനെ തട്ടി ഉണർത്തി തിരിച്ചു കൊണ്ടുവരുന്നു നമ്മൾ. ക്ലബുകളിൽ, പബ്ബുകളിൽ, അതുപോലെ വിനോദങ്ങളിൽ, കളിചിരികളിൽ ആർത്തുല്ലസിച്ച് ആർഭാടത്തോടെ നടക്കുന്നവനെ അരികത്തെത്തി വിളിച്ചാൽ അവൻ വരും. പ്രിയപ്പെട്ടവരെ, അതാണ് വിസ്ഡം യൂത്ത് കോൺക്ലേവ് പ്രഖ്യാപിക്കുന്ന ഏറ്റവും ഉന്നതമായ പദ്ധതി. ജില്ലകളിൽ ആയിരങ്ങൾ സംഗമിക്കുന്ന, യുവാക്കൾ മാത്രം പങ്കെടുക്കുന്ന, കാരണവന്മാർക്ക് പ്രത്യേക അവിടെ ഏരിയ തിരിച്ച് യുവാക്കളായിരിക്കണം വരേണ്ടത്. കാരണവന്മാർ എന്നും നമ്മുടെ കൂടെ ഉണ്ട്, വേണ്ടതൊക്കെ ചെയ്തന്നിട്ടുണ്ട്, ഇനിയും ചെയ്തു തരും. പക്ഷേ സദസ്സിൽ എത്തേണ്ടത് ആരാ? ടാർജറ്റ് തരുമ്പോ ഇല്ല എന്ന് പറയരുത്. നിങ്ങൾ ഇടവഴികൾ കയറി ചെല്ലുക, വിളിക്കുക, അവർ നമ്മുടെ അടുത്തേക്ക് വരും. ലഹരിയുമായി ബന്ധപ്പെട്ട മേഖലയുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ലഹരിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ന്യൂ ഹോപ്പ് ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് അതിൻ്റെ കോർഡിനേറ്റർ കൂടിയായ ജമാൽ സാഹിബ് ഇൻ്റെ നിറക്കണ്ണുകളോടുകൂടെയുള്ള ചില അനുഭവ വിവരണങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ഇന്നർ വർക്ക്ഷോപ്പുകളിലേക്കും സംഘടനാ രംഗത്ത് വരും ദിവസങ്ങളിൽ ഇന്ന് നടക്കേണ്ട ഒന്നാണ് മണ്ഡലത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തകരെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു സ്ട്രോങ് ക്യാമ്പ്, ശാഖകളിലെ ക്യാമ്പ്. ശാഖകളിൽ നമ്മൾ ഇരിക്കണം, പള്ളിയിൽ നമ്മളെല്ലാവരും ഒന്ന് കടന്നുറങ്ങണം. രാവിലെ ഒരു ക്ലാസ്സും കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകണം. അതിന് ഭാര്യനെ അവളെ വീട്ടിലാക്കി കൊടുക്കണമെങ്കിൽ ആക്കി കൊടുക്കണം, വേണ്ടതൊക്കെ ചെയ്യണം. പിന്നെ ടോക്ക് ഷോകൾ, അതേപോലെ LCD പ്രദർശനങ്ങൾ, ഖുറാൻ പ്രഭാഷണങ്ങൾ ഞാൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ സുഹൃത്തുക്കളെ നമുക്ക് ഓരോരുത്തർക്കും ഈ സന്ദർഭത്തിൽ കഴിയണം. ഖുറാൻ ഹദീസ് ലേണിംഗ് സ്കൂളും അന്നൂർ പദ്ധതിയും പ്രമാണങ്ങൾ മനുഷ്യ സമൂഹത്തിൻ്റെ മസ്തിഷ്കത്തിലേക്ക് എത്തിക്കുന്ന രംഗത്ത് നമ്മളെടുക്കുന്ന സ്റ്റെപ്പാ. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ QHLS ക്ലാസ്സിലെ 7 നോക്കിയിട്ട് നമ്മൾ പറയാം, ആളില്ല. 7 ഒരു നബിക്ക് ഒരാളെയും കിട്ടിയിട്ടില്ല. നമുക്ക് 7 കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ 7 70 എത്താൻ എന്തു പദ്ധതി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്? 500 എത്ര ഫീൽഡ് വർക്ക് നമ്മൾ നടത്തിയത്? നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തവർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തോക്ക്. നിങ്ങൾക്ക് എത്രാമത്തെ പട്ടികയിൽ എത്രാമത്തെ റോൾ നമ്പറാണ് കിട്ടിയതെന്നറിയും? 40,000 അടുക്കുകയാണ്. 25 ക്ലാസ് ആരംഭിക്കുകയാണ്. ഇന്നത്തോടുകൂടെ മാതൃകാ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്, ഇന്നും നാളെയുമൊക്കെയായി. അപ്പോൾ പഠിക്കാനും
മുന്നേറാനും നമുക്ക് സംവിധാനങ്ങളുണ്ട്. അവസാനിപ്പിക്കുന്നു ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ അനുസ്മരിച്ചുകൊണ്ട്. കോട്ടയത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് ഒരു ഒംനി വാനിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു അവൻ്റെ ഫോൺ കോൾ വന്നത്. പീസ് റേഡിയോ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ പ്രോഗ്രാമിൻ്റെ കോർഡിനേഷൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തോട് ചെയ്യാൻ നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ചെയ്യില്ലെന്ന് പറഞ്ഞ അവൻ ഒരു ഭാഗം ഏറ്റെടുത്ത് ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ തിരിച്ചു വിളിച്ചപ്പോൾ 52 പരിപാടികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ റെഡിയാണ് എന്നായിരുന്നു അവൻ്റെ പ്രതികരണം. അൽഹംദുലില്ലാ പറഞ്ഞു. അത് കഴിഞ്ഞ് 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ്റെ ശരീരം മോർച്ചറിയിലേക്ക് നീക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ ആദ്യം അറ്റൻഡ് ചെയ്ത ഫോണിൽ കേട്ടത്. അവൻ മരിച്ചതറിയാത്ത ഞാൻ കേട്ടത്, മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ? അവനിപ്പോൾ അവൻ്റെ ഖബറിൽ ഉറങ്ങാണ്. പീസ് റേഡിയോ തുടങ്ങുന്ന കാലത്ത് ഒന്നും ആയിരുന്നില്ല, അത് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തി. പടച്ചോൻ്റെ തോഫീക്ക് കൊണ്ട് മാത്രം, അതിൻ്റെ നന്മ ഉൾക്കൊള്ളുന്നവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ടും. അതുകൊണ്ട് നമുക്കാണ് ഭാവി. ബനു ഇസ്രായേലികൾക്ക് മന്നി സെൽവിയാണ് കിട്ടിയതെങ്കിൽ വിസ്ഡം പ്രവർത്തകർക്ക് കിട്ടുന്നത് ശക്തമായ ഓപ്പർച്യൂണിറ്റികളാണ്. അത് ഉപയോഗിക്കാതെ മരിച്ചു പോകുന്നവൻ നഷ്ടത്തിലായിരിക്കും. എന്നെ നിർബന്ധിക്കാനും തള്ളാനും ഉന്താനും ആരും വേണ്ടതില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ കഴിയണം. വളരെ ശക്തമായ ചില ചർച്ചകളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പാനൽ ഡിസ്കഷന് വേണ്ടി ഞാൻ വഴിമാറുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അവൻ്റെ വിശ്വാസികളിൽ അവൻ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അമീൻ അമീൻ ബിറഹ്മത്തിക്കയ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.